വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം, അഥവാ അതിനെ ചുരുക്കി നമുക്ക് WE4CIVIL എന്ന് വിളിക്കാം. ഇവനാണ് നമുക്ക് ആവശ്യമുള്ള ആ സൈക്കിൾ. ഈ WE4CIVIL സൈക്കിൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ലോകത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മോസ്റ്റ് ഓഫ് ദ റെഫ്രിജറേറ്റേഴ്സും എയർ കണ്ടീഷനിങ് അല്ലെങ്കിൽ റെഫ്രിജറേഷൻ എഫക്റ്റും എയർ കണ്ടീഷനിങ്ങും ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മോസ്റ്റ് ഓഫ് ദ സിസ്റ്റംസ് എല്ലാം വർക്ക് ചെയ്യുന്നത് ഈ ഒരു സൈക്കിളിനെ ബേസ് ചെയ്തിട്ടാണ്. WE4CIVIL സൈക്കിളിനെ ബേസ് ചെയ്തിട്ടാണ്. വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? നമ്മൾ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിളിനെ കുറിച്ച് പഠിച്ചത് റോങ് ക്ലെയിംസ് അല്ലെങ്കിൽ പോസിബിൾ ഓർ ഇംപോസിബിൾ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ, ഇനി നമ്മൾ യഥാർത്ഥത്തിൽ പ്രാക്ടിക്കലായിട്ട് ഒരു റെഫ്രിജറേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങുകയാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ വർക്ക് ചെയ്യുന്ന സൈക്കിളാണ് വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേര് പറയുന്നത് പോലെ തന്നെ പേര് കേൾക്കുമ്പോൾ എന്തൊക്കെയോ സ്ട്രൈക്ക് ആകുന്നുണ്ട് അല്ലേ? വേപ്പർ കംപ്രഷൻ, വേപ്പറിനെ കംപ്രസ് ചെയ്യുകയാണ് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. ഒരു സൈക്ലിക് പ്രോസസ്സാണ്, തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തേണ്ടതാണ്. നമുക്കൊരു വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സൈക്കിളിലുള്ള പ്രോസസ്സുകളെയൊക്കെ ഒന്ന് നമുക്ക് ലിസ്റ്റ് ചെയ്യാം. ആദ്യം തന്നെ നമുക്കൊന്ന് ലിസ്റ്റ് ചെയ്യാം. ആ പ്രോസസ്സുകളൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്യാം. നമുക്ക് നോക്കാം. 1 to 2, 1 മുതൽ 2 വരെയുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് ഐസെൻട്രോപ്പിക് ആയിട്ടുള്ള കംപ്രഷൻ പ്രോസസ്സ് തന്നെയാണ്. ഐസെൻട്രോപ്പിക് ആയിട്ടുള്ള കംപ്രഷൻ പ്രോസസ്സ് തന്നെയാണ് ഐസെൻട്രോപ്പിക് കംപ്രഷൻ. 2 മുതൽ 3 വരെയുള്ള പ്രോസസ്സ് ഒരു കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സാണ്. കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സാണ്. കോൺസ്റ്റന്റ് പ്രഷർ ഹീറ്റ് റിജക്ഷനാണ്. കോൺസ്റ്റന്റ് പ്രഷറിലുള്ള ഹീറ്റ് റിജക്ഷനാണ്. ഇനി 3 to 4 എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് എൻതാൽപ്പി പ്രോസസ്സാണ്. കോൺസ്റ്റന്റ് എൻതാൽപ്പി പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്നതാണ് ഐസെൻതാൽപ്പിക് പ്രോസസ്സ്. എന്താണ്? ഐസെൻതാൽപ്പിക് എക്സ്പാൻഷൻ. ഐസെൻതാൽപ്പിക് എക്സ്പാൻഷൻ ആണ് അടുത്ത പ്രോസസ്സ്. ഇനി 4 to 1 നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ 1ലേക്ക് തന്നെ തിരിച്ചെത്തണം. 4th പ്രോസസ്സ് എന്ന് പറയുന്നത് വീണ്ടും ഒരു കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സാണ്. കോൺസ്റ്റന്റ് പ്രഷർ ഹീറ്റ് അഡീഷൻ പ്രോസസ്സ്. കോൺസ്റ്റന്റ് പ്രഷർ ഹീറ്റ് അഡീഷൻ, അതൊരു കോൺസ്റ്റന്റ് പ്രഷർ ഹീറ്റ് അഡീഷൻ പ്രോസസ്സാണ്. ഈ 4 പ്രോസസ്സുകൾ ചേർന്നതാണ് ഒരു വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സൈക്കിൾ. ഇനി നമുക്ക് നോക്കാം. ഈ ഒരു പ്രോസസ്സുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറേ ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. ഐസെൻട്രോപ്പിക് ആയിട്ട് ഈ റെഫ്രിജറൻറ്റിനെ കംപ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? നമുക്കൊരു കംപ്രസർ ഉപയോഗിക്കാം. 1 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ഇൻലെറ്റ് കൊടുത്തുകൊണ്ട് കംപ്രസ് ചെയ്തുകൊണ്ട് ഐസെൻട്രോപ്പിക് ആയിട്ട് റെഫ്രിജറൻറ്റിനെ കംപ്രസ് ചെയ്തുകൊണ്ട് 2 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നമുക്ക് ഔട്ട്പുട്ട് എടുക്കുന്നതിനായിട്ട് നമുക്കൊരു കംപ്രസർ ഉപയോഗിക്കാം. എന്താണ്? കംപ്രസർ. നമുക്കൊരു കംപ്രസർ ഉപയോഗിക്കാം. ഇനി 2 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു റെഫ്രിജറൻറ്റിനെ ഹീറ്റ് റിജക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസ് നമുക്ക് ഉപയോഗിക്കാം. ആ ഡിവൈസിനെ നമ്മൾ വിളിക്കുന്ന പേര് കണ്ടൻസർ എന്നാണ്. കണ്ടൻസർ, ഒരു കണ്ടൻസർ ഉപയോഗിക്കാം. അപ്പോൾ 2 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ കണ്ടൻസറിനുള്ളിലേക്ക് പോയിട്ടുള്ള റെഫ്രിജറൻറ്റ് 3 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ പുറത്തേക്ക് വരുന്നു.
3 മുതൽ 4 വരെയുള്ള പ്രോസസ്സ് ഒരു ഐസെൻതാൽപിക് എക്സ്പാൻഷൻ പ്രോസസ്സാണ്. ഐസെൻതാൽപിക് എക്സ്പാൻഷൻ പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു എക്സ്പാൻഷൻ വാൽവ് നമുക്ക് ഉപയോഗിക്കാം. ആ എക്സ്പാൻഷൻ വാൽവാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്, എക്സ്പാൻഷൻ വാൽവ്. അതിനുശേഷം നമുക്ക് കോൺസ്റ്റൻറ്റ് പ്രഷറിലുള്ള ഹീറ്റ് അഡീഷൻ പ്രോസസ്സ് ചെയ്യുന്നതിന് നമുക്കൊരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഉപയോഗിക്കാം. ആ ഹീറ്റ് എക്സ്ചേഞ്ചറിനെ നമുക്ക് ഇവാപ്പറേറ്റർ എന്ന് വിളിക്കാം. ഇവാപ്പറേറ്റർ. ഇവിടെയുള്ളത് എക്സ്പാൻഷൻ വാൽവ്. എക്സ്പാൻഷൻ വാൽവ്. അപ്പോൾ 3 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എക്സ്പാൻഷൻ വാൽവിനുള്ളിലേക്ക് പോയ ആ ഒരു റെഫ്രിജറൻറ്റ് 4 എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് എക്സ്പാൻഡ് ആയിട്ടാണ് തിരിച്ചു വരുന്നത്. ആ എക്സ്പാൻഡ് ആയിട്ടുള്ള ആ ഒരു റെഫ്രിജറൻറ്റ് ഇവാപ്പറേറ്ററിനുള്ളിലേക്ക് പോകുന്നു. അവസാനം അത് വീണ്ടും 1 എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് തിരിച്ചെത്തുന്നു. ഈ ഒരു സൈക്കിൾ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഐസെൻട്രോപ്പിക് കംപ്രഷൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു കംപ്രസർ നമ്മൾ ഉപയോഗിച്ചു. അതിനുശേഷം കോൺസ്റ്റൻറ്റ് പ്രഷറിലെ ഹീറ്റ് റിജക്റ്റ് ചെയ്യുന്നതിന് നമ്മളൊരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസ് ആയിട്ടുള്ള കണ്ടൻസർ ഉപയോഗിച്ചു. അതിനുശേഷം ഐസെൻതാൽപിക് അഥവാ കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു എക്സ്പാൻഷൻ വാൽവ് ഉപയോഗിച്ചു. ഇനി വീണ്ടും കോൺസ്റ്റൻറ്റ് പ്രഷറിലുള്ള ഹീറ്റ് അഡീഷൻ പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇവാപ്പറേറ്ററും ഉപയോഗിച്ചു. ഈ 4 പ്രോസസ്സുകളും 4 ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയിട്ട് 4 കോമ്പണൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മൾ സാധ്യമാക്കിയെടുത്തു. ഇനി ഇത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സൈക്കിളാണെന്ന് ഞാൻ പറഞ്ഞു. ആ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുന്ന സൈക്കിളാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള റെഫ്രിജറേറ്ററിൽ ഈ 4 എണ്ണവും വേണമല്ലോ. ഈ 4 എണ്ണവും ഉണ്ട്. നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, നമ്മൾ വീട്ടിലുള്ള ഫ്രിഡ്ജ് ഓണാക്കുന്ന സമയത്ത് കംപ്രസർ ഓണായി എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പുറകുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുറ്റി പോലെ ഒരു സാധനം ഇരിക്കുന്നത് കാണാം അല്ലേ? അതാണ് കംപ്രസർ എന്ന് പറയുന്നത്. താഴെ ഭാഗത്ത് കംപ്രസർ ഉണ്ടായിരിക്കും. സാധാരണ താഴെ ഭാഗത്താണ് കംപ്രസർ ഉണ്ടാകാറുള്ളത്. ഫ്രിഡ്ജിൻ്റെ പുറകുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ആ കംപ്രസറിൽ നിന്ന് കംപ്രസ് ചെയ്തിട്ടുള്ള ആ ഒരു റെഫ്രിജറൻറ്റ് എന്ന് പറയുന്നത് നേരെ കണ്ടൻസറിലേക്കാണ് പോകുന്നത്. ഈ കണ്ടൻസർ എന്ന് പറയുന്നത് ഒരു ഹീറ്റ് റിജക്റ്റ് ചെയ്യുന്ന ഡിവൈസാണ്. അപ്പോൾ കണ്ടൻസറിൽ ആ ഫ്രിഡ്ജിൻ്റെ പുറകുവശത്ത് കൂടെ കുറേ കോപ്പർ ട്യൂബുകൾ പോയിട്ടുള്ളത് കാണാം. ഫ്രിഡ്ജിൻ്റെ പുറകുവശത്ത് നമ്മൾ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടുള്ള വായു വരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ചൂടുള്ള എയറാണ്, ഹോട്ട് എയറാണ് അവിടുന്ന് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ? നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെ ഒരു ഹീറ്റ് റിജക്ഷൻ, ആ കണ്ടൻസർ എന്ന് പറയുന്നതാണ് ആ കോയിലുകളായിട്ട് കൊടുത്തിട്ടുള്ള ട്യൂബുകൾ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഹീറ്റ് കണ്ടിന്യൂസ് ആയിട്ട് റിജക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹോട്ടായിട്ടുള്ള എയർ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ നിന്ന് നേരെ ആ റെഫ്രിജറൻറ്റ് പോകുന്നതൊരു എക്സ്പാൻഷൻ ഡിവൈസിലേക്കാണ്. വളരെ സ്മാളായിട്ടുള്ള ഒരു ട്യൂബ്, ഒരു കാപ്പില്ലറി ട്യൂബ് എന്ന് വിളിക്കുന്ന ഒരു ട്യൂബോ അല്ലെങ്കിൽ സോളിനോയിഡ് വാൽവ് എന്ന് വിളിക്കുന്ന ഒരു വാൽവോ ഒക്കെ ആയിരിക്കും. വളരെ നേർത്ത ഒരു ട്യൂബായിരിക്കും അത്. ആ ട്യൂബിനുള്ളിലൂടെ കടന്നു പോകുമ്പോഴാണ് ആ ഒരു റെഫ്രിജറൻറ്റിന് എക്സ്പാൻഷൻ സംഭവിക്കുന്നത്. എക്സ്പാൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രഷർ കുറയുന്ന ഒരു പ്രോസസ്സാണ് എക്സ്പാൻഷൻ പ്രോസസ്സ്. പ്രഷർ കുറയുമ്പോൾ ആ എക്സ്പാൻഷൻ നടന്നു എന്ന് നമുക്ക് പറയാം. അത്തരത്തിൽ പ്രഷർ കുറഞ്ഞുകൊണ്ട് എക്സ്പാൻഷൻ നടക്കുന്ന ഒരു വാൽവ് അതിനുള്ളിലുണ്ട്. അത് കഴിഞ്ഞ് നേരെ പോകുന്നത്, ആ റെഫ്രിജറൻറ്റ് പോകുന്നത് എങ്ങോട്ടാണ്? ഇവാപ്പറേറ്ററിലേക്കാണ്. ഇവാപ്പറേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലെ ഫ്രീസറാണ്. ആ ഫ്രീസറാണ് ഇവാപ്പറേറ്റർ എന്ന് പറയുന്നത്. ആ ഫ്രീസറിനുള്ളിലാണ് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള, കോൾഡസ്റ്റ് ആയിട്ടുള്ള റീജിയൻ എന്ന് പറയുന്നത് ഫ്രിഡ്ജിനുള്ളിലെ ഫ്രീസറാണ് അല്ലേ? ആ ഫ്രീസറിന് ചുറ്റുമാണ് എന്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? ഈ ഒരു ലിക്വിഡ് റെഫ്രിജറൻറ്റ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു നമുക്കറിയാം, ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത്? കോൺസ്റ്റൻറ്റ് പ്രഷറിലുള്ള ഹീറ്റ് അഡീഷൻ പ്രോസസ്സാണ് സംഭവിക്കുന്നത് അല്ലേ? അതായത് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഫ്രീസറിനുള്ളിലുള്ള സ്പേസിൽ നിന്നുള്ള ഹീറ്റ് എനർജി ഈ ഒരു റെഫ്രിജറൻറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലേ? ഹീറ്റ് അഡീഷൻ, ആ ഒരു റെഫ്രിജറൻറ്റിന് ഹീറ്റ് അഡീഷൻ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. റെഫ്രിജറേറ്ററിന് ഹീറ്റ് അഡീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ സ്പേസിൽ നിന്നും ഹീറ്റ് എനർജി എടുത്ത് റെഫ്രിജറേറ്ററിലേക്ക് ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്
ചെയ്യുകയാണ്, റെഫ്രിജറേറ്റർ ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്തെടുത്ത് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും ഇവാപ്പറേറ്ററിൽ നിന്ന് വേപ്പറൈസ് ചെയ്തിട്ടുള്ള ആ ഒരു റെഫ്രിജറൻറ്റ്, ഗേഷ്യസ് സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു റെഫ്രിജറൻറ്റ് വീണ്ടും എങ്ങോട്ടേക്കാണ് പോകുന്നത്? കംപ്രസറിനുള്ളിലേക്കാണ് പോകുന്നത്. ഈ സൈക്കിൾ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യത്തിൻ്റെ ഉത്തരമായി അല്ലേ? എങ്ങനെയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഫ്രിഡ്ജിനുള്ളിലേക്ക് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കോൾഡ് ആയിട്ടുള്ളൊരു ലിക്വിഡിനെ എങ്ങനെ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഉത്തരം നമുക്കായി. വളരെ പ്രാക്ടിക്കലായിട്ടുള്ള, വളരെ ഈസി ആയിട്ട് ഈ ഒരു ലക്ഷ്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സൈക്കിൾ നമ്മൾ കണ്ടുപിടിച്ചു. അതാണ് വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സൈക്കിൾ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയില്ലേ? ഇപ്പോൾ എന്തായി? ഫൈനലി നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള റെഫ്രിജറേഷൻ എഫക്റ്റ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൈക്കിൾ നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കാം. ഏതായാലും നമ്മൾ ആവശ്യം നടക്കുമെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൽ എന്തൊക്കെ കോമ്പണൻസ് ആണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം, ആദ്യം തന്നെ ഒരു കംപ്രസർ ഉണ്ട് എന്ന് നമുക്കറിയാം. ഈ കംപ്രസർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? കംപ്രസർ യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള ഒരു സബ്സ്റ്റൻസിനെ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കംപ്രസ് ചെയ്യുക അല്ലേ? കംപ്രസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പ്രഷർ ഇൻക്രീസ് ആക്കുക അല്ലേ? അങ്ങനെ പ്രഷർ ഇൻക്രീസ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കംപ്രസർ ഉപയോഗിക്കുന്നത്. അപ്പോൾ കംപ്രസർ ഉപയോഗിക്കുന്നത് ടു ഇൻക്രീസ് പ്രഷർ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കംപ്രസർ ഉപയോഗിക്കുന്നത്. ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള ഒരു സബ്സ്റ്റൻസിൻ്റെ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതിനാണ് നമ്മൾ കംപ്രസർ ഉപയോഗിക്കുന്നത്. കംപ്രസർ കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് കണ്ടൻസറിലേക്കാണ്. കണ്ടൻസർ എന്ന് പറയുന്നത് ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഹീറ്റ് എക്സ്ചേഞ്ചർ. ഹീറ്റിനെ എക്സ്ചേഞ്ച് ചെയ്യുക അല്ലേ? എനിക്ക് കൂടുതൽ ഹീറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് ഹീറ്റുള്ള ആൾക്ക് കൊടുക്കുക അല്ലേ? ആ ഒരു പ്രോസസ്സ് ഹീറ്റിനെ എക്സ്ചേഞ്ച് ചെയ്യുക, ഹീറ്റ് എനർജിയെ എക്സ്ചേഞ്ച് ചെയ്യുക. അത്തരത്തിൽ ഹീറ്റിനെ എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരു ഡിവൈസാണ് കണ്ടൻസർ എന്ന് പറയുന്നത്. കണ്ടൻസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള ഒരു സബ്സ്റ്റൻസ് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുന്നതിനെയാണ് നമ്മൾ കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള ഏതൊരു സബ്സ്റ്റൻസിനും നല്ല ഹൈ എനർജി ഉണ്ടായിരിക്കും അല്ലേ? അതിൻ്റെ ഹീറ്റ് കണ്ടൻറ്റ്, അതിൻ്റെ ഹീറ്റ് എനർജി കൂടുതലായിരിക്കും. ആ ഹീറ്റ് എനർജീനെ അത് റിമൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് കണ്ടൻസ് ചെയ്ത് ലിക്വിഡായിട്ട് മാറും, ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് എത്തും. അപ്പോൾ കണ്ടൻസർ എന്താണ് ചെയ്യുന്നത്? കണ്ടൻസർ എന്ന് പറയുന്നത് ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസാണ് അല്ലേ? ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസാണ്. ഇതൊരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസാണ്. ആ ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസ് എന്താണ് ചെയ്യുന്നത്? ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? വർക്കിംഗ് ഫ്ലൂയിഡ് ആയിട്ടുള്ള റെഫ്രിജറൻറ്റ്. വർക്കിംഗ് ഫ്ലൂയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിനുള്ളിലൂടെ ഒഴുകുന്ന ഫ്ലൂയിഡ്. അതിനുള്ളിലൂടെ ഒഴുകുന്ന റെഫ്രിജറൻറ്റ് എന്താണ് ചെയ്യുന്നത്? ഹീറ്റ് റിജക്റ്റ് ചെയ്തുകൊണ്ട്, ഹീറ്റ് അറ്റ്മോസ്ഫിയറിലേക്ക് റിജക്റ്റ് ചെയ്തുകൊണ്ട് അത് കണ്ടൻസ് ചെയ്ത് ലിക്വിഡായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹീറ്റ് റിജക്റ്റ് ചെയ്ത് ഹീറ്റ് റിജക്ഷൻ ആൻഡ് കണ്ടൻസ് ടു ലിക്വിഡ്. ലിക്വിഡായിട്ട് കണ്ടൻസ് ചെയ്യുകയാണ് എന്ത് ചെയ്യുന്നത്? ഒരു കണ്ടൻസർ ചെയ്യുന്നത്. അപ്പോൾ കണ്ടൻസർ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസാണ്. അതിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള നല്ല ഹൈ ടെമ്പറേച്ചറിലേക്ക് എത്തിയിട്ടുള്ള ഹൈ പ്രഷറിൽ ഹൈ ടെമ്പറേച്ചറിൽ കംപ്രസറിൽ നിന്ന് വരുന്ന ആ ഒരു റെഫ്രിജറൻറ്റിനെ കണ്ടൻസറിനുള്ളിലേക്ക് കടത്തി വിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്നും ഹീറ്റ് എനർജിയെ കളഞ്ഞുകൊണ്ട് ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള ആ ഒരു റെഫ്രിജറൻറ്റ് ലിക്വിഡായിട്ട് കണ്ടൻസ് ചെയ്ത് ലിക്വിഡായിട്ട് മാറുകയാണ് കണ്ടൻസറിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഇനി എക്സ്പാൻഷൻ ഡിവൈസിനുള്ളിൽ എന്താണ് നടക്കുന്നത്? എക്സ്പാൻഷൻ ഡിവൈസിനുള്ളിൽ നടക്കുന്ന പ്രോസസ്സ്, അതിന് കുറച്ച്
പ്രത്യേകതകളുണ്ട്. എക്സ്പാൻഷൻ വാൽവിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി പ്രോസസ്സാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻതാൽപ്പിയെ നമുക്ക് എച്ച് എന്നുള്ള ലെറ്റർ കൊണ്ട് സൂചിപ്പിക്കാം. ഫൈനൽ എൻതാൽപ്പി എന്ന് പറയുന്നത് ഇനീഷ്യൽ എൻതാൽപ്പിക്ക് ഈക്വലാണ്. അത് ഒരു കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി പ്രോസസ്സാണ്. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഐസെൻതാൽപ്പിക് പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ഇറിവേഴ്സിബിൾ പ്രോസസ്സാണ്. എന്താണ്? ഇറിവേഴ്സിബിൾ പ്രോസസ്സാണ്. ഇത് റിവേഴ്സിബിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രോപ്പി ചേഞ്ച് ഡെഫിനിറ്റ് ആയിട്ടും സംഭവിക്കുന്നുണ്ട്. കോൺസ്റ്റൻറ്റ് എൻട്രോപ്പി അല്ല, എൻട്രോപ്പി ചേഞ്ച് ആ സിസ്റ്റത്തിന് ഡെഫിനിറ്റ് ആയിട്ടും സംഭവിക്കുന്നുണ്ട്. എൻട്രോപ്പി ഇൻക്രീസ് ആകുന്നുണ്ട്. ഇറിവേഴ്സിബിൾ പ്രോസസ്സാണ് ഒരു എക്സ്പാൻഷൻ ഡിവൈസിനുള്ളിൽ നടക്കുന്ന പ്രോസസ്സ്. ഇനി എക്സ്പാൻഷൻ ഡിവൈസിനുള്ളിൽ നടക്കുന്ന പ്രോസസ്സ് കോൺസ്റ്റൻറ്റ് എൻതാൽപ്പിയാണ്, ഇറിവേഴ്സിബിൾ പ്രോസസ്സാണ്. അതുപോലെ തന്നെ ആൾവേസ് പ്രഷർ ഡിക്രീസസ്. ആൾവേസ് പ്രഷർ ഡിക്രീസസ്. പ്രഷർ കുറയുകയാണ് എപ്പോഴും ചെയ്യുന്നത്. ഇങ്ങനെ പ്രഷർ കുറയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ എന്ത് വിളിക്കുന്നത്? ഒരു എക്സ്പാൻഷൻ പ്രോസസ്സാണ് എന്ന് നമ്മളതിനെ വിളിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നുമാണ് ഒരു എക്സ്പാൻഷൻ ഡിവൈസിനുള്ളിൽ നടക്കുന്ന ഒരു ഐസെൻതാൽപ്പിക് പ്രോസസ്സിൻ്റെ പ്രത്യേകതകൾ. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ത്രോട്ടിലിംഗ് പ്രോസസ്സ് എന്നും നമ്മൾ വിളിക്കാറുണ്ട്. എന്താണ്? ത്രോട്ടിലിംഗ് പ്രോസസ്സ് എന്നും നമ്മൾ വിളിക്കാറുണ്ട്. ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഒരു എക്സ്പാൻഷൻ വാൽവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർഷ്യലി ഓപ്പൺഡ് ആയിട്ടുള്ളൊരു വാൽവായിരിക്കാം. പാർഷ്യലി ഓപ്പൺഡ് എന്ന് പറഞ്ഞാൽ പകുതി തുറന്ന ഒരു വാൽവായിരിക്കാം. അതല്ലെങ്കിൽ ഒരു പോറസ് പ്ലഗ്, നിറയെ ദ്വാരങ്ങളുള്ള ഒരു പ്ലഗ് ആയിരിക്കാം. അതല്ലെങ്കിൽ അത്തരത്തിൽ റെസ്ട്രിക്റ്റഡ് പാസേജ് ആയിരിക്കാം. ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുള്ള, ഫ്രീ ആയിട്ടുള്ള ഫ്ലോയ്ക്ക് എന്തെങ്കിലും തടസ്സം സൃഷ്ടിച്ചിട്ടുള്ള തരത്തിലുള്ള ഒരു ഫ്ലോ ആയിരിക്കാം ഈ ഒരു എക്സ്പാൻഷൻ ഡിവൈസിനുള്ളിൽ നടക്കുന്നത്. അപ്പോഴാണ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നത്. അതൊരു ഇറിവേഴ്സിബിൾ പ്രോസസ്സും കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി പ്രോസസ്സും അതുപോലെ തന്നെ ഒരു പ്രഷർ ഡിക്രീസിങ് പ്രോസസ്സും, പ്രഷർ കുറയുക അഥവാ എക്സ്പാൻഷൻ പ്രോസസ്സുമായിട്ട് മാറുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഒരു എക്സ്പാൻഷൻ വാൽവിനുള്ളിൽ നടക്കുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവാപ്പറേറ്റർ എന്ന് പറയുന്നത് വീണ്ടും ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസാണ്. ആ പേര് പറയുന്നത് പോലെ തന്നെ വേപ്പറാക്കിയിട്ട് മാറ്റുക, അല്ലേ? ഇവാപ്പറേറ്റ് ചെയ്യുക, വേപ്പറാക്കി മാറ്റുക. അപ്പോൾ ലിക്വിഡ് സ്റ്റേറ്റിലുള്ള ഈ എക്സ്പാൻഷൻ വാൽവിൽ നിന്ന് വരുന്ന ലിക്വിഡ് സ്റ്റേറ്റിലുള്ള പ്രഷർ കുറഞ്ഞ്, അതായത് എക്സ്പാൻഡായി പ്രഷർ കുറഞ്ഞ് വരുന്ന ആ ഒരു ലിക്വിഡിനെ വീണ്ടും വേപ്പറൈസ് ചെയ്യുക, ഇവാപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഇവാപ്പറേറ്റർ ചെയ്യുന്നത്. അതും ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസാണ്. ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസാണ് ഒരു ഇവാപ്പറേറ്റർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു റെഫ്രിജറൻറ്റ് എന്താണ് ചെയ്യുന്നത്? റെഫ്രിജറൻറ്റ് ഹീറ്റിനെ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. റെഫ്രിജറൻറ്റ് അബ്സോർബ്സ് ഹീറ്റ്. Refrigerant absorbs heat and evaporate. അങ്ങനെ ഹീറ്റ് എനർജീനെ അബ്സോർബ് ചെയ്തുകൊണ്ട് അത് ഇവാപ്പറേറ്റ് ചെയ്ത് വേപ്പറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്ന ഒരു ഡിവൈസിനെയാണ് നമ്മൾ ഇവാപ്പറേറ്റർ എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇവാപ്പറേറ്ററും കണ്ടൻസറും ഹീറ്റ് എക്സ്ചേഞ്ചർ ഡിവൈസുകളാണ്. ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡ്യൂട്ടികൾ ചെയ്യുന്ന രണ്ട് ഡിവൈസുകളാണ്. രണ്ടും ഹീറ്റിനെ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന്, അല്ലേ, ഹീറ്റിനെ കളയാനോ വാങ്ങിക്കാനോ ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ്. ആ രണ്ട് ഡിവൈസുകൾ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. കണ്ടൻസർ വർക്കിംഗ് ഫ്ലൂയിഡിൽ നിന്നും ഹീറ്റ് എനർജി പുറത്തേക്ക് കളഞ്ഞുകൊണ്ട് വേപ്പർ ആയിട്ടുള്ള ആ ഒരു റെഫ്രിജറൻറ്റിനെ ലിക്വിഡാക്കി കണ്ടൻസ് ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ ഇവാപ്പറേറ്റർ ചെയ്യുന്നത് ലിക്വിഡായിട്ടുള്ള ആ ഒരു റെഫ്രിജറൻറ്റിലേക്ക് ഹീറ്റ് ആഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഹീറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് വേപ്പറായിട്ട് മാറുകയാണ് ഇവാപ്പറേറ്ററിനുള്ളിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ 4 ഡിവൈസുകളിൽ, ഈ 4 കോമ്പണൻറ്റുകളിലും ഇത്തരത്തിലുള്ള പ്രോസസ്സുകൾ നടന്നിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? നമുക്ക്
WE4CIVIL എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് പോസിബിൾ ആകുന്നത് നമുക്ക് റെഫ്രിജറേഷൻ എഫക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു റെഫ്രിജറേഷൻ എഫക്റ്റ് ലഭിക്കുന്നത്. അപ്പോൾ WE4CIVIL സൈക്കിളിൻ്റെ പവർ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സൈക്കിൾ നമ്മൾ മോസ്റ്റ് ഓഫ് ദ കേസിൽ ഒരു 90% കേസിലും നമ്മൾ ഇത്തരത്തിലുള്ള റെഫ്രിജറേഷൻ സിസ്റ്റംസ് ആണ് നമ്മൾ വേൾഡിൽ ഇന്നും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഒരു WE4CIVIL സിസ്റ്റത്തിലെ കോമ്പണൻറ്റുകളെ കുറിച്ച് പഠിച്ചു, ഒരു WE4CIVIL സിസ്റ്റത്തിലെ പ്രോസസ്സുകളെ കുറിച്ച് പഠിച്ചു. ഇനി ഈ സിസ്റ്റം എത്രത്തോളം പെർഫോം ചെയ്യുക, അതിൻ്റെ പെർഫോമൻസ് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ. നമ്മളെല്ലാ സിസ്റ്റവും പഠിച്ചു കഴിഞ്ഞാലും അപ്പോൾ നമ്മളത് എത്രത്തോളം നന്നായി അതിന് പെർഫോം ചെയ്യാൻ കഴിയും, കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എത്രയാണ് എന്ന് നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് WE4CIVIL സിസ്റ്റത്തിൻ്റെയും കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എത്രയാണെന്ന് നമുക്ക് അറിയണ്ടേ. അപ്പോൾ WE4CIVIL സിസ്റ്റത്തിൻ്റെ കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് കണ്ടുപിടിക്കണമെങ്കിൽ അത് എത്രത്തോളം റെഫ്രിജറേഷൻ എഫക്റ്റ് നമുക്ക് തരുന്നുണ്ടെന്ന് നമുക്കറിയണം. കാരണം എന്താണ്, കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് ഈക്വൽ ടു റെഫ്രിജറേഷൻ എഫക്റ്റ് ഡിവൈഡഡ് ബൈ വർക്ക് ഇൻപുട്ട്. അപ്പോൾ റെഫ്രിജറേഷൻ എഫക്റ്റ് എത്രയാണെന്ന് നമുക്കറിയണം, അതുപോലെ അതിലേക്ക് നമ്മൾ കൊടുക്കുന്ന വർക്ക് ഇൻപുട്ട് എത്രയാണെന്ന് നമുക്കറിയണം. ഇത് രണ്ടും അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു WE4CIVIL സിസ്റ്റത്തിൻ്റെ റെഫ്രിജറേഷൻ എഫക്റ്റും വർക്ക് ഇൻപുട്ടും കണ്ടുപിടിക്കുന്നതിന് നമുക്ക് ഗ്രാഫിൻ്റെ സഹായം വേണം അല്ലേ. നമ്മളൊരു റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിള് നമ്മൾ പഠിച്ചപ്പോൾ അതിൻ്റെ COP കണ്ടുപിടിച്ചതുപോലെ നമുക്കൊരു TS ഡയഗ്രാം നമുക്ക് ഇനിയും പ്ലോട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലേ. അപ്പോൾ നമുക്കൊരു TS ഡയഗ്രാം നമുക്ക് പ്ലോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിന് നമുക്ക് ഈ 4 പ്രോസസ്സുകൾ നമ്മുടെ ഓർമ്മയിൽ വേണം അല്ലേ. ഈ 4 പ്രോസസ്സുകൾ നമ്മുടെ ഓർമ്മയിൽ വേണം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു റെഫ്രിജറൻറ്റിൻ്റെ കണ്ടീഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റെഫ്രിജറൻറ്റ് ഈ 4 പ്രോസസ്സുകളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഫേസ് ചേഞ്ച് ആകുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ആകുന്നുണ്ട്. കംപ്രസറിനുള്ളിലേക്ക് ഇവാപ്പറേറ്ററിൽ നിന്ന് വരുന്നത് ഒരു ഗേഷ്യസ് സ്റ്റേറ്റിൽ ഗ്യാസായി മാറിയിട്ടുള്ള ഒരു റെഫ്രിജറൻ്റാണ്. കംപ്രസറിൽ നിന്ന് കണ്ടൻസറിലേക്ക് പോകുന്നത് ഗേഷ്യസ് സ്റ്റേറ്റിൽ തന്നെയാണ്, ഗ്യാസ് റെഫ്രിജറൻ്റാണ്. പക്ഷേ കണ്ടൻസ് ചെയ്ത് കണ്ടൻസറിൽ നിന്ന് പുറത്ത് വരുന്നത് ലിക്വിഡായിട്ടുള്ള റെഫ്രിജറൻ്റാണ്. ഈ ലിക്വിഡ് റെഫ്രിജറൻറ്റ് എക്സ്പാൻഷൻ കഴിഞ്ഞാലും ലിക്വിഡായിട്ട് തന്നെയാണ് ഇവാപ്പറേറ്ററിലേക്ക് പോകുന്നത്. ഇവാപ്പറേറ്ററിൽ വെച്ച് വീണ്ടും അതിൻ്റെ ലിക്വിഡ് സ്റ്റേറ്റ് മാറി അത് വീണ്ടും ഗേഷ്യസ് സ്റ്റേറ്റിലേക്ക് എത്തുന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഗേഷ്യസ് സ്റ്റേറ്റിലുണ്ടായിരുന്ന റെഫ്രിജറൻറ്റ് ഇവിടെ ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുകയാണ്. അപ്പോൾ സ്റ്റേറ്റിന് ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്, ഒരു ഫേസിന് ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. ലിക്വിഡ് ടു ഗ്യാസ്, ഗ്യാസ് ടു ലിക്വിഡ് എന്നുള്ള രീതിയിൽ അതിന് ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റെഫ്രിജറൻറ്റ് എന്ന് പറയുന്നത് ഒരു പ്യുവർ സബ്സ്റ്റൻസ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ വീണ്ടും നമുക്ക് തെർമോഡൈനാമിക്സിലെ പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിലെ ഫേസ് ഡയഗ്രാം എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ഹെൽപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഫേസ് ഡയഗ്രാം നമുക്കൊന്ന് നോക്കാം. വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. എന്നാൽ മാത്രമേ നമുക്ക് WE4CIVILൻ്റെ WE4CIVILൻ്റെ TS ഡയഗ്രാം പ്ലോട്ട് ചെയ്യുകയും അതുവഴി നമുക്ക് വർക്ക് ഇൻപുട്ടും റെഫ്രിജറേഷൻ എഫക്റ്റും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു പ്യുവർ സബ്സ്റ്റൻസിൻ്റെ TS ഡയഗ്രമാണ് നമ്മൾ പ്ലോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. T എന്താണ്? ടെമ്പറേച്ചർ ഇൻ കെൽവിൻ. S എന്ന് പറയുന്നത് എൻട്രോപ്പി. അപ്പോൾ TS ഡയഗ്രാം പ്ലോട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം വേപ്പർ ഡോമിനെ കുറിച്ച് നമുക്കറിയാം അല്ലേ. ഈ ഒരു മല പോലെയുള്ള ഈ ഒരു ഷേപ്പിനെ നമുക്ക് വേപ്പർ ഡോം എന്ന് നമുക്ക് വിളിക്കാം. ഒരു പ്യുവർ സബ്സ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ മുകളിലുള്ള ഈ പോയിൻറ്റിനെ, ഈ ഒരു വേപ്പർ ഡോമിനെ നമുക്ക് 2 ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഇത് ലെഫ്റ്റ് ഇത് റൈറ്റ് ഭാഗങ്ങളാക്കി നമ്മൾ തിരിക്കുകയാണെങ്കിൽ ഇതിനെ
സെപ്പറേറ്റ് ചെയ്യുന്ന ഈ പോയിന്റിനെ നമ്മൾ ക്രിട്ടിക്കൽ പോയിന്റ് എന്നാണ് വിളിക്കുന്നത് അല്ലേ. ക്രിട്ടിക്കൽ പോയിന്റ്. ഈ ക്രിട്ടിക്കൽ പോയിന്റിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ പ്ലോട്ട് ചെയ്തിരിക്കുന്ന ഈ കർവിനെ നമുക്ക് സാച്ചുറേറ്റഡ് ലിക്വിഡ് എന്ന് വിളിക്കാം. സാച്ചുറേറ്റഡ് ലിക്വിഡ് കർവ് എന്ന് നമുക്ക് വിളിക്കാം. ഇനി ഈ ക്രിട്ടിക്കൽ പോയിന്റിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള കർവിനെ നമുക്ക് എന്ത് വിളിക്കാം? സാച്ചുറേറ്റഡ് വേപ്പർ കർവ് എന്ന് നമുക്ക് വിളിക്കാം. ഇനി എന്താണ് ഈ ഒരു സാച്ചുറേറ്റഡ് ലിക്വിഡ് കർവിൻ്റെയും സാച്ചുറേറ്റഡ് വേപ്പർ കർവിൻ്റെയും സിഗ്നിഫിക്കൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാച്ചുറേറ്റഡ് ലിക്വിഡ് കർവിന് ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു പ്യുവർ സബ്സ്റ്റൻസിൻ്റെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ലിക്വിഡ് സ്റ്റേറ്റ് ആയിരിക്കും. സാച്ചുറേറ്റഡ് വേപ്പർ കർവിലേക്ക് എത്തുന്നതോടുകൂടി അതെന്തായി മാറും? കംപ്ലീറ്റ് ആയിട്ട് ഗേഷ്യസ് സ്റ്റേറ്റിലേക്ക് വേപ്പറായിട്ട് മാറും. അതിന് വലതുഭാഗത്തേക്കെല്ലാം അത് എന്താണ്? ഗേഷ്യസ് സ്റ്റേറ്റിലാണ്, വേപ്പർ സ്റ്റേറ്റിലാണ് ഉള്ളത്. ഇനി ഈ സാച്ചുറേറ്റഡ് ലിക്വിഡ് കർവിൻ്റെയും സാച്ചുറേറ്റഡ് വേപ്പർ കർവിൻ്റെയും ഇടയ്ക്ക് അതിനെ നമ്മൾ വെറ്റ് റീജിയൻ എന്നാണ് വിളിക്കുന്നത്. ഈ വെറ്റ് റീജിയണിൽ ലിക്വിഡ് പ്ലസ് വേപ്പർ സ്റ്റേറ്റിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ലിക്വിഡായിട്ടുള്ള ഒരു പ്യുവർ സബ്സ്റ്റൻസിനെ നമ്മൾ ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് റൈറ്റിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു കർവിലെത്തുന്നത് വരെ അതെന്തായിരിക്കും? സാച്ചുറേറ്റഡ് ലിക്വിഡ് ആയിരിക്കും. ഈ കർവ് വരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി എന്തായിരിക്കും? ലിക്വിഡ് ആയിരിക്കും. അതിനുശേഷം അതെന്തായിട്ട് മാറും? ലിക്വിഡ് വേപ്പറായി മാറാൻ തുടങ്ങും. കുറേശ്ശെ വേപ്പറായി മാറാൻ തുടങ്ങും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടും വേപ്പറായിട്ട് മാറും സാച്ചുറേറ്റഡ് വേപ്പർ കർവിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ ഒരു വേപ്പർ ഡോം വരച്ചിട്ടുള്ളത്? ഈ ഒരു വേപ്പർ ഡോം വരച്ചിട്ടുള്ളത് നമുക്കറിയാം, WE4CIVIL സൈക്കിളിനുള്ളിൽ നമ്മൾ ഉപയോഗിക്കുന്ന റെഫ്രിജറൻറ്റ് ഫേസ് ട്രാൻസ്ഫോം ചെയ്യുന്നുണ്ട്. ലിക്വിഡ് ഗ്യാസായിട്ടും ഗ്യാസ് ലിക്വിഡായിട്ടും മാറുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്യുവർ സബ്സ്റ്റൻസ് കടന്നു പോകുന്നത് ആ ഒരു സബ്സ്റ്റൻസിൻ്റെ ഈ വേപ്പർ ഡോം റീജിയനിലൂടെയാണ് അല്ലേ. നമുക്കറിയാം, അതൊരു വേപ്പർ സ്റ്റേറ്റിൽ മാത്രമായിരുന്നെങ്കിൽ, അതൊരു വേപ്പർ സ്റ്റേറ്റ്, അതായത് ഗേഷ്യസ് സ്റ്റേറ്റ്, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റെഫ്രിജറൻറ്റ് എയർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എയർ ആണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു കാർനോട്ട് സൈക്കിളോ അല്ലെങ്കിൽ എയർ റെഫ്രിജറേഷൻ സൈക്കിൾ എന്ന് പറഞ്ഞൊരു സൈക്കിളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കറിയാം അത് എയർ ഗ്യാസ് ആയിട്ട് തന്നെയാണ് ആ കംപ്ലീറ്റ് സൈക്കിളിലും നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാഫ് വരാൻ പോകുന്നത് റൈറ്റ് സൈഡിലാണ്. അതുകൊണ്ട് നമുക്ക് ഈ വേപ്പർ ഡോം വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഈ റെഫ്രിജറൻറ്റ് കടന്നു പോകുന്നത് വേപ്പർ സ്റ്റേറ്റും അതുപോലെ ലിക്വിഡ് സ്റ്റേറ്റിലേക്കും മാറി വരുന്നത് കൊണ്ട് ഈ വേപ്പർ ഡോമിൻ്റെ സഹായമില്ലാതെ നമുക്ക് WE4CIVIL സൈക്കിൾ വരയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വേപ്പർ ഡോം വരച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വേപ്പർ ഡോം നമ്മൾ വരച്ചു. ഈ വേപ്പർ ഡോമിൻ്റെ ഡിഫറൻറ്റ് റീജിയൻസ് നമുക്ക് മനസ്സിലായി അല്ലേ. ഈ ലിക്വിഡ് ആയിട്ടിരിക്കുന്ന ഇവിടെ എത്തുമ്പോൾ തന്നെ അത് എന്തായിട്ട് മാറും? സാച്ചുറേറ്റഡ് ലിക്വിഡിൽ എത്തുമ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ലിക്വിഡായിട്ട് മാറും. വീണ്ടും ഇടതുഭാഗത്തേക്ക് കൂൾ ചെയ്ത് കഴിഞ്ഞാൽ, അതിനെ നമ്മൾ പറയുന്ന പേരാണ് സബ് കൂളിംഗ്. അപ്പോൾ സബ് കൂൾഡ് റീജിയൻ ആണ് ലെഫ്റ്റ് സൈഡിലുള്ളതെന്ന് പറയാം അല്ലേ. ഇവിടെ എന്താണ്? സബ് കൂൾഡ് റീജിയൻ ആണ്. ഇനി ഇവിടെ ഉള്ളത് എന്താണ്? ഇവിടെ എത്തുമ്പോഴേക്ക് ഈ സാച്ചുറേറ്റഡ് വേപ്പർ കർവിൽ എത്തുമ്പോഴേക്ക് അതെന്തായി മാറി? കംപ്ലീറ്റ് ആയിട്ട് ഗ്യാസ് ആയിട്ട് മാറി. വീണ്ടും നമ്മൾ ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളതിനെ സൂപ്പർ ഹീറ്റഡ് എന്ന് പറയും. എന്താണ്? സൂപ്പർ ഹീറ്റഡ്. വീണ്ടും നമ്മൾ ഹീറ്റ് ചെയ്യുകയാണല്ലേ, അത് കംപ്ലീറ്റ്ലി വേപ്പറായിട്ട് മാറി. വീണ്ടും നമ്മൾ ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനെ സൂപ്പർ ഹീറ്റഡ് ആണെന്ന് പറയും. അപ്പോൾ ഈ സാച്ചുറേറ്റഡ് വേപ്പർ കർവിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ളതൊക്കെ സൂപ്പർ ഹീറ്റഡ് റീജിയൻ ആണ്. എന്താണ്? സൂപ്പർ ഹീറ്റഡ് റീജിയൻ ആണ്. അപ്പോൾ നമ്മൾ ഡിഫറൻ്റ് ആയിട്ടുള്ള റീജിയൻസും സാച്ചുറേറ്റഡ് കർവുകളും, സാച്ചുറേറ്റഡ് ലിക്വിഡ്, സാച്ചുറേറ്റഡ് വേപ്പർ കർവുകളും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് എന്തിനാവശ്യമുണ്ട്? WE4CIVIL വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൻ്റെ സൈക്കിള്, ആ ഒരു സൈക്കിള് വരയ്ക്കുന്നതിന് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സൈക്കിളൊന്ന് വരച്ച് നോക്കാം.
നമുക്കറിയാം നമ്മൾ വരയ്ക്കാൻ ശ്രമിക്കുന്നത് TS ഡയഗ്രമാണ് അല്ലേ, ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രമാണ്. Y ആക്സിസിൽ നമ്മൾ ടെമ്പറേച്ചർ എടുത്തു, X ആക്സിസിൽ നമ്മൾ എൻട്രോപ്പി എടുക്കുന്നു. നമുക്കറിയാം ഒരു വേപ്പർ ഡോം ഇല്ലാതെ നമുക്ക് ഈ ഡയഗ്രം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഒരു വേപ്പർ ഡോം വരയ്ക്കാം അല്ലേ. കാരണം എന്താണ്, ലിക്വിഡും വേപ്പറുമായിട്ട് ട്രാൻസ്ഫോം ചെയ്തിട്ടുള്ള ഒരു ഫേസ് ട്രാൻസ്ഫോർമേഷൻ എന്തിൽ സംഭവിക്കുന്നുണ്ട്, വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വേപ്പർ ഡോമിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ഇനി 4 പ്രോസസ്സുകൾ നമുക്കറിയാം അല്ലേ. ഐസെൻട്രോപ്പിക് കംപ്രഷൻ പ്രോസസ്സ് ഒന്ന്, പിന്നെ കോൺസ്റ്റൻറ്റ് പ്രഷറിലുള്ള ഒരു ഹീറ്റ് റിജക്ഷൻ പ്രോസസ്സ്, പിന്നെ ഒരു ഐസെൻതാൽപ്പി കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി പ്രോസസ്സ്, പിന്നെ ലാസ്റ്റ് കോൺസ്റ്റൻറ്റ് പ്രഷറിലുള്ള ഒരു ഹീറ്റ് അഡീഷൻ ഹീറ്റ് അബ്സോർപ്ഷൻ പ്രോസസ്സ്. ഈ 4 പ്രോസസ്സുകൾ നമുക്കൊന്ന് പ്ലോട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് നമുക്ക് കംപ്രസറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കംപ്രസർ എന്ന് പറയുന്നത് ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള ഒരു സബ്സ്റ്റൻസിനെ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതിന് കംപ്രസ് ചെയ്യുന്നതിനാണ് കംപ്രസർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഗേഷ്യസ് സ്റ്റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സാച്ചുറേറ്റഡ് വേപ്പർ കർവിലും അതിന് റൈറ്റ് സൈഡിലേക്കുമാണ്. സാച്ചുറേറ്റഡ് വേപ്പർ കർവിൽ എത്തുമ്പോഴാണ് അതെന്തായിട്ട് മാറുന്നത്, കംപ്ലീറ്റ് ആയിട്ട് വേപ്പറായിട്ട് ഗേഷ്യസ് സ്റ്റേറ്റിലേക്ക് എത്തുന്നത്. അതിന് റൈറ്റ് സൈഡിലുമായിട്ടാണ് എന്തുള്ളത്, ഗേഷ്യസ് സ്റ്റേറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സാച്ചുറേറ്റഡ് വേപ്പർ കർവിൽ തന്നെ ഞാൻ ഒരു പോയിൻ്റ് എടുത്തു. ആ പോയിൻറ്റിനെ ഞാൻ 1 എന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിൽ നിന്ന് ഐസെൻട്രോപ്പിക് ആയിട്ടുള്ള കംപ്രഷൻ പ്രോസസ്സ് നമുക്ക് ചെയ്തു നോക്കാം. ഐസെൻട്രോപ്പിക് കോൺസ്റ്റൻറ്റ് എൻട്രോപ്പി കോൺസ്റ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിക്കൽ ലൈനായിരിക്കും അല്ലേ, വെർട്ടിക്കൽ ലൈനായിരിക്കും. ഇതൊരു വെർട്ടിക്കൽ ലൈനായിരിക്കും, ഒരു വെർട്ടിക്കൽ ലൈന്. അപ്പോൾ വെർട്ടിക്കൽ ലൈനായിട്ട് വന്നില്ല അല്ലേ, ഒരു വെർട്ടിക്കൽ ലൈനാണ് നമുക്ക് വരയ്ക്കേണ്ടത്. ഓക്കെ, ഒരു വെർട്ടിക്കൽ ലൈൻ 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സ് ഐസെൻട്രോപ്പിക് കംപ്രഷൻ പ്രോസസ്സാണെന്ന് നമുക്ക് പറയാം. ഇത് നടത്തുന്നത് എവിടെ വെച്ചിട്ടാണ്, ഒരു കംപ്രസറിനുള്ളിൽ വെച്ചിട്ടാണ്. പിന്നെ പോകുന്നത് ഒരു കണ്ടൻസറിൻ്റെ ഉള്ളിലേക്കാണ് ഈ റെഫ്രിജറൻറ്റ് പോകുന്നത്. കണ്ടൻസറിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്താണ്, ഒരു കോൺസ്റ്റൻറ്റ് പ്രഷറിലുള്ള ഹീറ്റ് റിജക്ഷൻ പ്രോസസ്സാണ്. അപ്പോൾ ഒരു കോൺസ്റ്റൻറ്റ് പ്രഷർ പ്രോസസ്സ് എന്ന് പറയുന്നത് ഹീറ്റ് റിജക്ഷൻ കോൺസ്റ്റൻറ്റ് പ്രഷറിൽ നടക്കുന്ന പ്രോസസ്സ് നമുക്ക് TS പ്ലോട്ടിൽ ഇങ്ങനെയാണ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത്. അതും നമ്മൾ തെർമോഡൈനാമിക്സിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് നിന്ന് ആവശ്യപ്പെടുകയാണ്. തെർമോഡൈനാമിക്സിൻ്റെ പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറയുന്ന ടോപ്പിക്ക് ഞാൻ വീണ്ടും ഹെൽപ്പ് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം കോൺസ്റ്റൻറ്റ് പ്രഷർ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത്തരത്തിലാണ് ഉണ്ടായിരിക്കുക അല്ലേ. അങ്ങനെ കണ്ടൻസർ എന്താണ് ചെയ്യുന്നത്, കണ്ടൻസറിൻ്റെ ഉള്ളിലേക്ക് വേപ്പർ സ്റ്റേറ്റ്, ഇപ്പോൾ 2 എന്ന് പറയുന്ന സ്റ്റേറ്റ് എവിടെയാണുള്ളത്, സൂപ്പർ ഹീറ്റഡ്. ഇതിന് റൈറ്റിലേക്കുള്ളത് എന്താണ്, സൂപ്പർ ഹീറ്റഡ് റീജിയനാണ്. സൂപ്പർ ഹീറ്റഡ് റീജിയനിലാണുള്ളത്, അതായത് ഗേഷ്യസ് സ്റ്റേറ്റിലാണുള്ളത്. ആ ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള റെഫ്രിജറൻറ്റ് കണ്ടൻസറിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. കണ്ടൻസറിൻ്റെ ഉള്ളിൽ വെച്ച് അത് കണ്ടൻസ് ചെയ്ത് ലിക്വിഡായി മാറി അവസാനം കംപ്ലീറ്റായും ലിക്വിഡായിട്ട് മാറുന്നു സാച്ചുറേറ്റഡ് ലിക്വിഡ് കർവിൽ എത്തുന്ന സമയത്ത്. അപ്പോൾ സാച്ചുറേറ്റഡ് ലിക്വിഡ് കർവിലെത്തി, അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും അത് ലിക്വിഡായിട്ട് മാറി. ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ഐസെൻതാൽപ്പിക് പ്രോസസ്സാണ്. ഒരു ഐസെൻതാൽപ്പിക് പ്രോസസ്സാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഒരു ഐസെൻതാൽപ്പിക് പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ഇർറിവേഴ്സിബിൾ പ്രോസസ്സാണ്. എന്താണ്, ഒരു ഇർറിവേഴ്സിബിൾ പ്രോസസ്സാണ്, ഒരു റിവേഴ്സിബിൾ പ്രോസസ്സല്ല. അതുകൊണ്ട് തന്നെ അത് നമ്മൾ സാധാരണ ഡോട്ടഡ് ലൈൻ കൊണ്ടാണ് സൂചിപ്പിക്കാറുള്ളത്. ഒരു ഇറിവേഴ്സിബിൾ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കതിനെ ഒരു ഡോട്ടഡ് ലൈനായിട്ട് സൂചിപ്പിക്കാം. അപ്പോൾ ഇതൊരു കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി പ്രോസസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ 3 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എക്സ്പാൻഷൻ ഡിവൈസിലേക്ക് പോയിട്ടുള്ള ലിക്വിഡിന് എന്ത് സംഭവിക്കുന്നു, എക്സ്പാൻഷൻ സംഭവിക്കുന്നു, പ്രഷർ കുറയുന്നു. അങ്ങനെ എക്സ്പാൻഷൻ സംഭവിച്ച് അത് 4 എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് എത്തുന്നു. ഈ 4 എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു ലിക്വിഡ് ആയിട്ടുള്ള ഒരു റെഫ്രിജറൻറ്റിനെ പിന്നീട് അത് പോകുന്നത് ഇവാപ്പറേറ്ററിലേക്കാണ്. ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിലേക്ക് അത് കടന്നു പോകുന്നു. കോൺസ്റ്റൻറ്റ് പ്രഷറിൽ ഹീറ്റ്
അഡീഷൻ പ്രോസസ്സ് നടക്കുന്നു. അങ്ങനെ കോൺസ്റ്റൻറ്റ് പ്രഷറിലുള്ള ഹീറ്റ് അഡീഷൻ പ്രോസസ്സ് നടന്ന് അത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ, അതായത് ഇനീഷ്യൽ പൊസിഷനായിട്ടുള്ള 1-ൽ തന്നെ തിരിച്ചെത്തുന്നതോടുകൂടി വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സൈക്കിൾ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതാണ് ഒരു വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സൈക്കിളിൻ്റെ TS പ്ലോട്ട് എന്ന് പറയുന്നത്, ടെമ്പറേച്ചർ എൻട്രോപ്പി പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ 1-2 അസംഷൻസ് ഞാൻ ചെയ്തിട്ടുണ്ട് അല്ലേ. അതായത് ഇവിടെ 1 എന്ന് പറയുന്ന പോയിൻ്റ് എനിക്ക് റാൻഡമായിട്ട് എവിടെ വേണമെങ്കിലും എടുക്കാമായിരുന്നു. പക്ഷേ ഞാൻ 1 എന്ന് പറയുന്ന പോയിൻ്റ് ഈ ഒരു സാച്ചുറേറ്റഡ് വേപ്പറിലാണ് എടുത്തിട്ടുള്ളത്. ഞാനത് വെറുതെ എടുത്തിട്ടുള്ളതല്ല, അതിന് കാരണങ്ങളുണ്ട്. ഈ 1 എന്ന് പറയുന്ന സ്റ്റേറ്റ് കംപ്രസറിനുള്ളിലേക്കുള്ള എൻട്രിയാണ് അല്ലേ, കംപ്രസറിനുള്ളിലേക്കുള്ള എൻട്രിയാണ്. അപ്പോൾ കംപ്രസറിനുള്ളിലേക്ക് പോകുന്നത് ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള സബ്സ്റ്റൻസ് തന്നെ ആയിരിക്കണം, ഗ്യാസ് ആയിരിക്കണം, ഗേഷ്യസ് സ്റ്റേറ്റ് ആയിരിക്കണം. അത് ലിക്വിഡ് സ്റ്റേറ്റ് ആണെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? പ്രോബ്ലം ഉണ്ട്. കംപ്രസർ എന്ന് പറയുന്നത് സാധാരണ മൂവിങ് പാർട്സ് ഒക്കെ ഉള്ള ഒരു ഉപകരണമാണ് അല്ലേ, ഒരു പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെൻ്റ് ആയിരിക്കാം അല്ലേ. അപ്പോൾ ഇത്തരത്തിലൊരു മൂവിങ് പാർട്സ് ഒക്കെ ഉള്ള ഈ ഒരു കംപ്രസറിനുള്ളിൽ ആ മൂവിങ് പാർട്സുകൾക്കൊക്കെ വിയർ ആൻഡ് ടിയർ, തേയ്മാനം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അവിടുത്തെ ഫ്രിക്ഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ലൂബ്രിക്കേഷൻ ഉപയോഗിക്കും. അപ്പോൾ ഈ ലൂബ്രിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ലൂബ്രിക്കേറ്റിംഗ് ഓയിലിലേക്കാണ് ഇവിടെ നമ്മൾ ഈ കംപ്രസറിൻ്റെ എൻട്രി ലിക്വിഡ് ആയിട്ടുള്ളൊരു സബ്സ്റ്റൻസ് ആണ് കംപ്രസറിനുള്ളിലേക്ക്, ഈ പിസ്റ്റൺ സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ അവിടുത്തെ ലൂബ്രിക്കേറ്റിംഗ് ഓയിലുമായിട്ട് അത് കൂടിച്ചേരും. അത് കൂടിച്ചേർന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഈ ലൂബ്രിക്കേറ്റിംഗ് ഓയിലിനെ ഈ ഒരു ലിക്വിഡ് ക്യാരി ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫ്രിക്ഷൻ കൂടി, ഹീറ്റ് എനർജി കൂടി, ആ ഒരു കംപ്രസർ കംപ്ലൈൻ്റ് ആവും. അതിനുള്ള സാധ്യത അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് കംപ്രസറിനുള്ളിലേക്ക് ലിക്വിഡ് പാർട്ടിക്കിൾസ് വരരുത് എന്നാണ്. കുറച്ച് ലിക്വിഡ് പാർട്ടിക്കിൾസ് ഉണ്ടായി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അത്തരത്തിൽ വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങളുണ്ട്. പക്ഷേ ലിക്വിഡ് ഫേസ് എന്ന് പറയുന്നത് മേ ബി ഒരു 80% എങ്കിലും വേപ്പർ തന്നെ ആയിരിക്കണം, ബാക്കിയുള്ളത് ലിക്വിഡ് ആവാൻ പാടുള്ളൂ. അതിലും കൂടുതൽ റേഷ്യോയിൽ ലിക്വിഡ് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് കംപ്രസറിനെ ഡാമേജ് ആക്കും. അപ്പോൾ കംപ്രസറിനുള്ളിലേക്ക് അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള റെഫ്രിജറൻ്റ് തന്നെ കയറണമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ 1 എന്ന് പറയുന്ന സ്റ്റേറ്റ് മിനിമം വേപ്പറായിട്ടുള്ള, മിനിമം എവിടെയാണിത് വേപ്പറാവുന്നത് അല്ലെങ്കിൽ ഗേഷ്യസ് സ്റ്റേറ്റിലായിട്ട് നിൽക്കുന്നത്? സാച്ചുറേറ്റഡ് വേപ്പറിലാണ്. അതിൻ്റെ ലെഫ്റ്റിലേക്ക് പിന്നെ എന്താണ്, ലിക്വിഡ് പാർട്ടിക്കിൾസ് കയറാൻ തുടങ്ങും അല്ലേ. അപ്പോൾ റൈറ്റ് സൈഡിലേക്കുള്ള പോയിൻറ്റ്സ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ ഏറ്റവും മിനിമം ആയിട്ടുള്ളൊരു പോയിൻ്റായിട്ട് 1 എന്ന് പറയുന്ന പോയിൻ്റ് ഞാൻ സെലക്ട് ചെയ്തത്. അതുപോലെ തന്നെ 3 എന്ന് പറയുന്ന പോയിൻ്റ് കണ്ടൻസറിൻ്റെ എക്സിറ്റ് പോയിൻ്റ്. കണ്ടൻസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്, ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള റെഫ്രിജറൻറ്റിനെ അതിനെ ലിക്വിഡാക്കി കണ്ടൻസ് ചെയ്യുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നത് സാച്ചുറേറ്റഡ് ലിക്വിഡ് ആകുമ്പോൾ, അതായത് കംപ്ലീറ്റ് ഗ്യാസിനെയും ലിക്വിഡാക്കി മാറ്റുന്നത് ഈ സാച്ചുറേറ്റഡ് ലിക്വിഡ് ലൈനിൽ, കർവിൽ എത്തുമ്പോഴാണ്. അത് കഴിഞ്ഞിട്ടും നമുക്കതിനെ കൂൾ ചെയ്യാം. അതിനെ കഴിഞ്ഞിട്ടും ഹീറ്റ് എനർജിയെ റിജക്റ്റ് ചെയ്തുകൊണ്ട് സബ് കൂൾഡ് റീജിയനിലേക്ക് പോകാം. പക്ഷേ മിനിമം എല്ലാ ഗ്യാസ് പാർട്ടിക്കിളിനെയും ലിക്വിഡ് പാർട്ടിക്കിളാക്കി മാറ്റുകയെങ്കിലും കണ്ടൻസർ ചെയ്തു തരണം. അപ്പോൾ അതിനാണ് നമ്മൾ കണ്ടൻസറിനെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടൻസറിൻ്റെ എക്സിറ്റ് പോയിൻ്റ് നമുക്ക് സാച്ചുറേറ്റഡ് ലിക്വിഡ് കർവിൽ നമുക്ക് എടുക്കാം. അങ്ങനെയാണ് ഈ 2 പോയിൻ്റുകളും ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനി എല്ലാ വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റംസും ഇതുപോലെ തന്നെ വർക്ക് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലപ്പോൾ കംപ്രസറിനുള്ളിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് സൂപ്പർ ഹീറ്റഡ് റീജിയണിൽ നിന്നാവാം. അതായത് 1 എന്ന് പറയുന്ന പോയിൻ്റ് പുറമേ ഉള്ള ഒരു പോയിൻ്റ് ആവാം. അതിൽ നിന്ന് നമുക്ക് ഐസെൻട്രോപ്പിക് കംപ്രഷൻ പ്രോസസ്സ് നടത്താം. അതിനുശേഷം കണ്ടൻസറിനുള്ളിലുള്ള കോൺസ്റ്റൻറ്റ് പ്രഷർ പ്രോസസ്സ്, അതിനുശേഷം ഐസെൻതാൽപിക് പ്രോസസ്സ്, അതിനുശേഷം ഇങ്ങനെ വരാം. 1.1, 2, 3 and 4. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള വർക്ക് ചെയ്യുന്ന ഒരു VCRS സിസ്റ്റം നമുക്ക് ഡിസൈൻ ചെയ്യാം. നമുക്ക് ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം നമുക്ക് ഉണ്ടാക്കാം.
കംപ്രസറിനുള്ളിലേക്ക് ഗേഷ്യസ് സ്റ്റേറ്റിൽ തന്നെയാണ് പോകുന്നത്. കണ്ടൻസറിൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ് സംഭവിക്കുന്നത്? കണ്ടൻസ് ചെയ്ത് ലിക്വിഡായിട്ട് മാറുന്നു. ഐസെൻതാൽപിക് പ്രോസസ്സ്, ഇവാപ്പറേറ്ററിനുള്ളിലുള്ള പ്രോസസ്സ് എല്ലാം നടക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കംപ്രസറിനുള്ളിലേക്ക് കുറച്ചൊക്കെ ലിക്വിഡ് പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പം നമുക്ക് ഒരു 1 എന്ന് പറയുന്ന പോയിന്റ് നമുക്ക് ഇവിടെ എടുക്കാം. എന്നിട്ട് ഐസെൻട്രോപ്പിക്കലി നമുക്ക് കംപ്രസ് ചെയ്യാം. അതിനുശേഷം കോൺസ്റ്റൻറ്റ് പ്രഷറിൽ ഹീറ്റ് നമുക്ക് റിജക്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? ഐസെൻതാൽപിക് പ്രോസസ്സും അതുപോലെ ഐസെൻതാൽപിക് പ്രോസസ്സ് അതുപോലെ ഇവാപ്പറേറ്ററിലുള്ള പ്രോസസ്സ് കോൺസ്റ്റൻറ്റ് പ്രഷർ പ്രോസസ്സും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഗ്രാഫായിരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ഗ്രാഫ് എന്ന് പറയുന്നത് നമ്മൾ ചില അസംഷൻസ് വെച്ചുകൊണ്ടാണ് ഈ ഒരു ഗ്രാഫ് പ്ലോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ചേഞ്ചസ് വരാം. എല്ലാ VCRS സൈക്കിളും ഇതുപോലെ തന്നെ വർക്ക് ചെയ്യണമെന്നില്ല. മേ ബി അതിലുള്ള എൻട്രി എക്സിറ്റ് കണ്ടീഷൻസിന് ചേഞ്ചസ് വരാം. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ഗ്രാഫുകളെ കുറിച്ചിട്ടും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ എന്തിനാണ് യഥാർത്ഥത്തിൽ ഈ ഒരു TS പ്ലോട്ട്, ഈ ഒരു ടെമ്പറേച്ചർ എൻട്രോപ്പി പ്ലോട്ട് നമ്മൾ എന്തിനാണ് ചെയ്തത്? നമ്മളിത് ചെയ്തത് COP കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എത്രത്തോളം പെർഫോമൻസ് ഇതിന് ചെയ്യാൻ കഴിയും എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. ഇനി നമുക്ക് COP ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അപ്പോൾ COP കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എത്രയാണ് റെഫ്രിജറേഷൻ എഫക്റ്റ്, അതുപോലെ തന്നെ എത്രയാണ് വർക്ക് ഇൻപുട്ട് അതിന് വേണ്ടി കൊടുത്തത്. ഈ 2 കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ റെഫ്രിജറേഷൻ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂളിംഗ് എഫക്റ്റ്, അതല്ലെങ്കിൽ ആ ഒരു സ്റ്റോറേജ് സ്പേസിനുള്ളിൽ നിന്ന് ഹീറ്റ് എനർജിയെ അബ്സോർബ് ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്ന പ്രോസസ്സ്. ആ പ്രോസസ്സ് സംഭവിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഇവാപ്പറേറ്ററിനുള്ളിൽ വെച്ചിട്ടാണ്. ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 to 1 പ്രോസസ്സാണ് എന്ത് സംഭവിക്കുന്നത്? റെഫ്രിജറേഷൻ എഫക്റ്റ് നമുക്ക് തരുന്നത്. അപ്പോൾ 4 to 1 എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ആ ഒരു റെഫ്രിജറൻറ്റ് എവിടെയാണുള്ളത്? 4 to 1 പ്രോസസ്സ് എവിടെയാണ്? ഇവാപ്പറേറ്ററാണ് അല്ലേ. ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിലാണ് നടക്കുന്നത്. ആ ഒരു ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിലേക്ക് റെഫ്രിജറൻറ്റ് എൻ്റർ ചെയ്യുന്നു. ലിക്വിഡായിട്ടുള്ള ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്ത് 1 എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് അത് എത്തുന്നു. അതിനുശേഷം അത് കംപ്രസറിനുള്ളിലേക്ക് പോകുന്നു. അപ്പോൾ 4 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നിന്ന് 1 എന്ന് പറയുന്ന സ്റ്റേറ്റ് എത്തുന്നത് വരെ അത് ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്യുകയാണ്. അപ്പോൾ 4 എന്ന് പറയുന്ന സ്റ്റേറ്റിലുള്ള ആ ഒരു റെഫ്രിജറൻറ്റിൻ്റെ എനർജിയെ നമുക്ക് H4 എന്ന് വിളിക്കാം. H എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എൻതാൽപ്പി. വീണ്ടും ഞാൻ തെർമോഡൈനാമിക്സിൻ്റെ ഹെൽപ്പ് ആവശ്യപ്പെടുകയാണ്. എന്താണ് എൻതാൽപ്പി? എൻതാൽപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോ ചെയ്യുന്ന ഒരു ഫ്ലൂയിഡിൻ്റെ എനർജിയെയാണ് നമ്മൾ എൻതാൽപ്പി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെഫ്രിജറൻറ്റ് ഈ ഒരു സിസ്റ്റത്തിനുള്ളിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്ലോ ചെയ്യുന്ന ആ ഒരു റെഫ്രിജറൻറ്റിൻ്റെ 4 എന്ന് പറയുന്ന പോയിന്റിലുള്ള ടോട്ടൽ എനർജി, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എൻതാൽപ്പി അറ്റ് പോയിൻ്റ് 4. ആ എൻതാൽപ്പി അറ്റ് പോയിൻ്റ് 4നെ നമുക്ക് H4 എന്ന് സൂചിപ്പിക്കാം. അതുപോലെ എൻതാൽപ്പി അറ്റ് പോയിൻ്റ് 1നെ നമുക്ക് H1 എന്ന് എഴുതി കൂടെ. അങ്ങനെ ഓരോ പോയിന്റിലെയും എൻതാൽപ്പിയെ നമുക്ക് H1 എന്നും H2 എന്നും H3 എന്നും നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ഓരോ പോയിന്റിലുള്ള എനർജിയെയാണ് H1, H2, H3, H4 എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്നതെങ്കിൽ 4 എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് 1 എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് റെഫ്രിജറൻറ്റ് എത്തുന്നതിനിടയ്ക്ക് അതിന് കഴിയുന്ന അത്രയും ഹീറ്റ് എനർജിയെ അത് ആ ഒരു സ്റ്റോറേജ് സ്പേസിൽ നിന്ന് അബ്സോർബ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഹീറ്റ് എനർജിയെ അബ്സോർബ് ചെയ്തു എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവും? ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്ത് 1 എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് എത്തി. അപ്പോൾ H1ൽ നിന്ന്
H4 കുറച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പോയിന്റിൽ എത്തുന്ന സമയത്ത് റെഫ്രിജറൻറ്റിനുള്ള എനർജി എത്രയാണോ അതിൽ നിന്ന് ഈ പോയിന്റിൽ അതിന് എത്രയാണോ ഉണ്ടായിരുന്നത് ആ എനർജി കുറച്ച് കഴിഞ്ഞാൽ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് എത്തുന്നതിനിടയ്ക്ക് അത് എത്രത്തോളം ഹീറ്റ് എനർജിയെ അബ്സോർബ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു അബ്സോർപ്ഷൻ പ്രോസസ്സാണ് നമ്മൾ റെഫ്രിജറേഷൻ എഫക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ റെഫ്രിജറേഷൻ എഫക്റ്റ് RE എന്ന് പറയുന്നത് H1 മൈനസ് H4 ആണെന്ന് നമുക്ക് കിട്ടും. H1 മൈനസ് H4 അത്രയും കിലോ ജൂൾ പെർ kg. 1 kg റെഫ്രിജറൻറ്റ് 4 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നിന്നും 1 എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് എത്തുമ്പോഴേക്കിന് H1 മൈനസ് H4 അത്രയും ഹീറ്റ് എനർജി അത് അബ്സോർബ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് കിട്ടുന്ന റെഫ്രിജറേഷൻ എഫക്റ്റ്. ഇനി നമുക്ക് ഈ റെഫ്രിജറേഷൻ എഫക്റ്റിനെ നമുക്കൊന്ന് മാസ് ഫ്ലോ റേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ എന്തിനാണ് ഈ മാസ് ഫ്ലോ റേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്? നമുക്കറിയാം, നമ്മൾ പെർ kg ആണ് നമ്മളിവിടെ പറഞ്ഞത് അല്ലേ, പെർ kg. 1 kg റെഫ്രിജറൻറ്റ് എത്ര ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്. അങ്ങനെ 1 kg റെഫ്രിജറൻറ്റ് മാത്രമാണോ ഇതിനുള്ളിലൂടെ പാസ് ചെയ്ത് പോകുന്നത്? അല്ല, അതിൽ കൂടുതൽ റെഫ്രിജറൻ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ അതിൽ കുറവ് റെഫ്രിജറൻ്റ് ആവാം. അപ്പോൾ ഈ ഒരു റെഫ്രിജറേറ്ററിനുള്ളിൽ എത്രത്തോളം എമൗണ്ട് ഓഫ് റെഫ്രിജറൻറ്റ് പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെയാണ് നമ്മൾ മാസ് ഫ്ലോ റേറ്റ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ 1 kg ഇത്രയും എനർജി അബ്സോർബ് ചെയ്യുന്നുണ്ടെങ്കിൽ 10 kg ഫ്ലോ ചെയ്യുന്നുണ്ടെങ്കിൽ 10 ഇൻറ്റു റെഫ്രിജറേഷൻ എഫക്റ്റ് അല്ലേ നമുക്ക് ടോട്ടൽ ആ ഒരു റെഫ്രിജറേറ്ററിൻ്റെ കപ്പാസിറ്റി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റെഫ്രിജറേഷൻ കപ്പാസിറ്റി RC എന്ന് പറയുന്നത് നമുക്ക് മാസ് ഫ്ലോ റേറ്റ് ഓഫ് റെഫ്രിജറൻറ്റ് M ഡോട്ട് ഇൻറ്റു റെഫ്രിജറേഷൻ എഫക്റ്റ് ചെയ്താൽ നമുക്ക് ലഭിക്കും. അപ്പോൾ റെഫ്രിജറേഷൻ എഫക്റ്റ് കിലോ ജൂൾ പെർ kgയിലുള്ള വാല്യൂവിനെ മാസ് ഫ്ലോ റേറ്റ് അഥവാ kgs പെർ സെക്കൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? റെഫ്രിജറേഷൻ കപ്പാസിറ്റി കിട്ടും. അതായത് ആ ഒരു റെഫ്രിജറേറ്ററിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി നമുക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റെഫ്രിജറേഷൻ എഫക്റ്റായി. ഇനി നമുക്കറിയേണ്ടത് വർക്ക് ഇൻപുട്ടാണ്. എത്രത്തോളം വർക്ക് ഇൻപുട്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ ഈ റെഫ്രിജറേറ്ററിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നാണ് ഇനി നമ്മൾ അറിയേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം, വർക്ക് ഇൻപുട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് കൊടുക്കുന്ന വർക്ക്, ഇവിടെ എന്തിനാണ് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നത്? ഈ ഒരു വേപ്പറായിട്ടുള്ള അല്ലെങ്കിൽ ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള റെഫ്രിജറൻറ്റിനെ കംപ്രസ് ചെയ്യണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം അല്ലേ, വർക്ക് കൊടുക്കണം, കംപ്രസ് ചെയ്യണം നമ്മൾ അല്ലേ, അതിനെ ഹൈ പ്രഷറിലേക്ക് ആക്കണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണം. അതുകൊണ്ട് തന്നെ വർക്ക് ഇൻപുട്ട് നമ്മൾ കൊടുക്കുന്നത് 1 to 2 പ്രോസസ്സായിട്ടുള്ള പ്രോസസ്സ് നടക്കുന്ന കംപ്രസറിനുള്ളിൽ നടക്കുന്ന ആ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? വർക്ക് ഇൻപുട്ട് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ കംപ്രസറിനുള്ളിൽ എത്രത്തോളം വർക്ക് നമ്മൾ കൊടുത്തു എന്നറിയണമെങ്കിൽ നമുക്കറിയാം, ഫ്ലോ ചെയ്യുന്ന ആ ഒരു ഫ്ലൂയിഡിൻ്റെ എനർജി കംപ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തായി മാറി? 1ൽ നിന്ന് 2 ആയി മാറി, ഹൈ എനർജി ആയി മാറി അല്ലേ. കാരണം നമ്മൾ കംപ്രസ് ചെയ്തു, വർക്ക് നമ്മൾ അതിലേക്ക് ചെയ്തു, അതിലേക്ക് വർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ എനർജി ഇൻക്രീസ് ആയി 2 എന്ന് പറയുന്ന സ്റ്റേറ്റിലെത്തി. അപ്പോൾ നമുക്ക് എത്രത്തോളം വർക്കാണ് അതിൽ ചെയ്തത് എന്നറിയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത് 2 എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ആ ഒരു റെഫ്രിജറൻറ്റിന് ഉള്ള എനർജി എത്രയാണോ അതിൽ നിന്ന് 1 എന്ന് പറയുന്ന സ്റ്റേറ്റിലുള്ള എനർജി കുറച്ചാൽ മതി അല്ലേ. ഇവിടെ നിന്ന് നമ്മൾ വർക്ക് കൊടുത്തപ്പോൾ അത് ഇവിടെ എത്തി, അതായത് ഹൈ എനർജിയായി മാറി. അപ്പോൾ H2 അഥവാ 2 എന്ന് പറയുന്ന പോയിന്റിലുള്ള എൻതാൽപ്പിയിൽ നിന്ന് 1 എന്ന് പറയുന്ന പോയിന്റിലുള്ള എൻതാൽപ്പി മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ നിന്ന് ഇവിടെ എത്തുന്നതിന് വേണ്ടിയിട്ട് എത്രത്തോളം വർക്ക് നമ്മൾ കൊടുക്കേണ്ടി വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത് H2 മൈനസ് H1 ആണ്, അത്രയും കിലോ ജൂൾ പെർ kg ആണ്.
ഇതാണ് വർക്ക് ഇൻപുട്ട്. ഇനി റെഫ്രിജറേഷൻ എഫക്റ്റ് നമ്മൾ കണ്ടുപിടിച്ചു. അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കിലോ വാട്ടാണ് അല്ലേ. എത്രത്തോളം കപ്പാസിറ്റി ഉണ്ട് അത്രയും കിലോ വാട്ട് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് കിട്ടും. അതുപോലെ നമ്മൾ കംപ്രസറിലേക്ക് നമ്മൾ കൊടുക്കുന്നത് വർക്ക് ഇൻപുട്ട് 1 kgക്ക് ഇത്രയും ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ടോട്ടൽ ഈ ഒരു റെഫ്രിജറേറ്റർ വർക്ക് ചെയ്യണമെങ്കിൽ 1 kgക്ക് ഇത്ര എനർജി കൊടുക്കണമെങ്കിൽ ടോട്ടൽ വർക്ക് ചെയ്യാൻ എത്ര എനർജി കൊടുക്കണമെന്ന് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? വീണ്ടും നമുക്ക് മാസ് ഫ്ലോ റേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുന്നതാണ് പവർ ഇൻപുട്ട്. നമ്മളൊരു മോട്ടർ കംപ്രസർ വർക്ക് ചെയ്യാൻ നമ്മളൊരു മോട്ടർ ഉപയോഗിക്കണ്ടേ? ആ മോട്ടറിന് എത്ര പവർ ഇൻപുട്ട് നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. എത്ര പവർ നമ്മൾ കൊടുക്കണം. ആ പവർ കൊടുക്കുന്നത് മാസ് ഫ്ലോ റേറ്റ് കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ മതി വർക്ക് ഇൻപുട്ടിനെ. വർക്ക് ഇൻപുട്ട് കണ്ടുപിടിച്ചതിന് ശേഷം മാസ് ഫ്ലോ റേറ്റ് m.ഡോട്ട് കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എത്രത്തോളം പവർ ഇൻപുട്ട് നമ്മൾ കൊടുക്കണം എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടി? റെഫ്രിജറേഷൻ എഫക്റ്റ് കിട്ടി. റെഫ്രിജറേഷൻ എഫക്റ്റ് എന്ന് പറയുന്നത് H1 - H4 അത്രയും കിലോ ജൂൾ പെർ kg ആണെന്ന് നമുക്ക് കിട്ടി. ഇനി റെഫ്രിജറേഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് മാസ് ഫ്ലോ റേറ്റിനെ ഗുണിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ് റെഫ്രിജറേഷൻ കപ്പാസിറ്റി. കിലോ വാട്ടിൽ നമുക്ക് ആൻസർ കിട്ടുന്നു. ഇനി വർക്ക് ഇൻപുട്ട് 1 kgക്ക് എത്ര ഇൻപുട്ട് വർക്ക് നമ്മൾ കൊടുക്കണമെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു. അതുപോലെ പവർ ഇൻപുട്ട് അതിന് വേണ്ടിയിട്ട് ആ കംപ്രസർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മോട്ടറിന് എത്ര പവർ റേറ്റിംഗ് ഉണ്ട് എന്നുള്ളതും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ എന്തിനാണ് നമ്മൾ ഈ റെഫ്രിജറേഷൻ എഫക്റ്റും വർക്ക് ഇൻപുട്ടും ഒക്കെ കണ്ടുപിടിച്ചത്? അവിടേക്ക് നമുക്ക് ഫൈനലി നമുക്ക് COPയിലേക്ക് എത്താം. അപ്പോൾ നമുക്ക് COP നമുക്ക് നോക്കാം. എന്താണ് കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് ഓഫ് VCRS അല്ലെങ്കിൽ വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം? വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൻ്റെ COP നമുക്ക് കണ്ടുപിടിക്കാം. ആദ്യം നമുക്ക് റെഫ്രിജറേഷൻ എഫക്റ്റ് എത്രയാണ് നമുക്ക് കിട്ടിയത്? H1 - H4 ആണെന്ന് നമുക്കറിയാം. H1 - H4 ആണെന്ന് നമുക്കറിയാം. അത്രയും കിലോ ജൂൾ പെർ kg ആണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ റെഫ്രിജറേഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് മാസ് ഫ്ലോ റേറ്റ് ഇൻറ്റു റെഫ്രിജറേഷൻ എഫക്റ്റ് ആണ്. അത്രയും കിലോ വാട്ട് ആണെന്ന് നമുക്കറിയാം. അതുപോലെ വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത് H2 - H1 അത്രയും കിലോ ജൂൾ പെർ kg ആണെന്നും പവർ ഇൻപുട്ട് മാസ് ഫ്ലോ റേറ്റ് ഇൻറ്റു വർക്ക് ഇൻപുട്ട് അത്രയും കിലോ വാട്ട് ആണെന്നും നമുക്ക് അറിയാം അല്ലേ. ഈ 4 ഇക്വേഷൻസും VCRSനെ സംബന്ധിച്ചിടത്തോളം വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻസ് ആണ്. ഇപ്പോഴും നമ്മൾ നമ്മുടെ ഫൈനൽ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. നമ്മൾ എന്തിനാണ് ഇത്രയൊക്കെ ചെയ്തത്? COP കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. COP ഓഫ് VCRS എന്ന് പറയുന്നത് റെഫ്രിജറേഷൻ എഫക്റ്റ് ഡിവൈഡഡ് ബൈ വർക്ക് ഇൻപുട്ടാണ് അല്ലേ. റെഫ്രിജറേഷൻ എഫക്റ്റ് ഡിവൈഡഡ് ബൈ വർക്ക് ഇൻപുട്ട്. റെഫ്രിജറേഷൻ എഫക്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? നമുക്കറിയാം H1 - H4. വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത് എത്രയാണ്? നമുക്കറിയാം H2 - H1. ഇതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഇക്വേഷനാണ് ഫൈനലി നമുക്ക് കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് ഓഫ് VCRS സൈക്കിൾ. VCRS സൈക്കിളിൻ്റെ കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷനാണ് ഫൈനലി നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും ഹാപ്പി ആയില്ലേ? ഇത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് അല്ലേ. അപ്പോൾ കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് ഓഫ് VCRS വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് H1 - H4 ഡിവൈഡഡ് ബൈ H2 - H1 ആണെന്ന് നമുക്ക് ലഭിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഫൈനലി നമുക്കൊരു റെഫ്രിജറേറ്റർ പ്രാക്ടിക്കലായിട്ട്
നമുക്ക് ഒരു റെഫ്രിജറേറ്റർ ഒരു കൂളിംഗ് എഫക്റ്റ് അല്ലെങ്കിൽ റെഫ്രിജറേഷൻ എഫക്റ്റ് തരുന്ന ഒരു ഡിവൈസ് ഉണ്ടാക്കാനും അതിൻ്റെ പെർഫോമൻസ് എത്രത്തോളമുണ്ട് എന്ന് മെഷർ ചെയ്യാനുമുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഫൈനലി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെഫ്രിജറേഷനിലും എയർ കണ്ടീഷനിങ്ങിലും നമ്മൾ ഉപയോഗിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോസ്റ്റ് കോമൺ ആയിട്ട് മോസ്റ്റ് ഓഫ് ദ കേസസിൽ 90% കേസസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സൈക്കിളാണ് ഈ ഒരു WE4CIVIL എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിച്ചത് എന്നുള്ളത് കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റീക്യാപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിളിനെ കുറിച്ചിട്ടാണ് പഠിച്ചത്. കാർനോട്ട് സൈക്കിളിനെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നതാണ്. അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ളൊരു സൈക്കിളാണെന്നും ഒരു ഹീറ്റ് എഞ്ചിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ആണ് ഒരു റെഫ്രിജറേറ്ററിൽ സംഭവിക്കുന്നത് എന്നും നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു ഹീറ്റ് എഞ്ചിൻ്റെ മാക്സിമം പോസിബിൾ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഒരു കാർനോട്ട് സൈക്കിൾ വഴിയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെങ്കിൽ ഒരു റെഫ്രിജറേറ്ററിൻ്റെ മാക്സിമം പോസിബിൾ ആയിട്ടുള്ള കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് നമുക്ക് റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിളിൽ നിന്ന് കണ്ടുപിടിക്കാമെന്നും ഈ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിളിൻ്റെ കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് കണ്ടുപിടിക്കുന്നതിലൂടെ ഒരു പെർട്ടിക്കുലർ ടെമ്പറേച്ചർ ലിമിറ്റിൽ വർക്ക് ചെയ്യുന്ന ഏതൊരു ഉപകരണത്തിൻ്റെയും മാക്സിമം പോസിബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് എത്രയാണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ റോങ് ക്ലെയിംസ്, അതായത് ഒരു ഡിവൈസ് പോസിബിൾ ആണോ ഇമ്പോസിബിൾ ആണോ എന്ന് കണ്ടുപിടിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തി. അപ്പോൾ നമ്മൾ അതിൻ്റെ കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് നമ്മൾ കണ്ടുപിടിച്ചു. TL/TH - TL ആണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ ഹീറ്റ് പമ്പായിട്ടാണ് ആ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ COP എന്ന് പറയുന്നത് TH/TH - TL ആണെന്ന് നമ്മൾ പഠിച്ചു. പക്ഷേ അപ്പോഴും നമ്മുടെ പ്രോബ്ലം തീർന്നിരുന്നില്ല. കാരണം നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഈ കാർനോട്ട് സൈക്കിൾ എന്ന് പറയുന്ന ഒരു ഐഡിയൽ സൈക്കിളാണ്, ഒരു റിവേഴ്സിബിൾ സൈക്കിളാണ്. പക്ഷേ അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ഉപകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു സൈക്കിൾ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് നമ്മൾ എവിടേക്ക് എത്തിച്ചിട്ടുള്ളത്, ഒരു വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൽ നമ്മൾ എന്തെല്ലാം പഠിച്ചു, അതിൽ ഉൾപ്പെടുന്ന ഉപകരണങ്ങൾ, അതിൽ ഉൾപ്പെടുന്ന കോമ്പണൻസുകളെ കുറിച്ചിട്ട് കംപ്രസർ, അതുപോലെ കണ്ടൻസർ, എക്സ്പാൻഷൻ ഡിവൈസ്, ഇവാപ്പറേറ്റർ എന്നിവയെക്കുറിച്ച് പഠിച്ചു. അതിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അതിനുശേഷം നമ്മളൊരു ടെമ്പറേച്ചർ എൻട്രോപ്പി പ്ലോട്ട് നമ്മൾ തയ്യാറാക്കി. അതിനുശേഷം വീണ്ടും നമ്മളത് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ടെമ്പറേച്ചർ എൻട്രോപ്പി പ്ലോട്ടിൻ്റെ സഹായത്തോടെ നമ്മൾ കോയിഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസും നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മൾ വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകളുമായിട്ട് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.